ഇതിന്റെ പേരെന്താ ബ്രസീലിയൻ തത്തെ? സൺ കുഞ്ഞു പറഞ്ഞ പറ്റിയില്ലോന്നാണ്. സൺ കുഞ്ഞു അല്ലടാ നായേ, സൺ കൊനൂർ എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല. എന്റെ ഡിപ്പാർട്ട്മെന്റ് അടക്കട വിളിക്കല അവിടെ നോട്ടെ. അയിനോ അയിന അമ്പത്തൈനോ അയിന ഇങ്കിന്നോ ഓയിന കടിച്ചോട്ടെ, ചെറിയ അടി അടിച്ചോട്ടെ. പക്ഷെ ലാസ്റ്റ് പറഞ്ഞില്ലേ ഇന്നലെ തലമിന്നി വീണു, അത് പറ്റിയില്ല. ഇടക്ക് ബോണസ് കൊടുത്തില്ലെങ്കിൽ കടിന്റെ സ്ട്രോങ് കുറച്ച് കൂടും. ഇടക്കിടക്ക് ഇങ്ങനെ കൊടുക്കും.